അസ്സലാമു അബസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പ് 2ആയി. അപ്പോൾ രണ്ടാമത്തെ നോമ്പിന് നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ കുറച്ച് ഐറ്റംസ് തന്നെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വേഗം കണ്ടിട്ട് വരാം. നമ്മുടെ അവൽ വറക്കുന്നത് നമുക്ക് അവലും പഴവും കൂടെ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മുകളിൽ ഒരു ക്രിസ്പി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അവൽ വറക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് തണ്ണിമത്തൻ്റെ ജ്യൂസ്, പിന്നെ നമ്മൾ ഓൾറെഡി പത്തിരി ഉണ്ടാക്കിയതുണ്ട്, അപ്പോൾ അത് കാണിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇനി നമ്മളൊരു മീൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മീൻ കറി വെക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കൂടുതലായിട്ടൊന്നും കാണിക്കണില്ല, വെറുതെ ഒന്ന് എടുത്ത് പോകണുള്ളൂ. പിന്നെ നമ്മൾ റവ കാച്ചിയത് ഉണ്ടാക്കുന്നുണ്ട്. റവ കാച്ചിയത് തേങ്ങാപ്പാലിലാണ് റവ കാച്ചുന്നത്. റവയും പിന്നെ 2 ടീസ്പൂൺ സേമിയനും ഇട്ടിട്ടാണ് റവ കാച്ചുന്നത്. പിന്നെ നമ്മൾ എന്നും ഉണ്ടാക്കുന്ന പോലെ തന്നെ നാരങ്ങ വെള്ളം, പിന്നെ ചായ. ഇപ്പോൾ നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 6 മണി കഴിഞ്ഞ് 6:20 ആകാനായി. അപ്പോൾ നമ്മൾ മേശപ്പുറത്ത് എല്ലാം കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നോമ്പറക്കുക, അത്രേ വേണ്ടുള്ളൂ. ഏകദേശം എല്ലാം നാരങ്ങ വെള്ളവും ജ്യൂസും പിന്നെ അവലിൻ്റെ ഷേക്കും ചായയും എല്ലാം കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാങ്ക് കൊടുത്താൽ നോമ്പറക്കാം. പിന്നെ കട്ട്ലേറ്റ് ഞങ്ങൾ വാങ്ങിച്ചാണ്. പത്തിരി അതുപോലെ ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയതുണ്ടായി, അതെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.